പേര് ബാലേന്ദ്രൻ നായർ. ഞാൻ 40 വർഷമായിട്ട് വാഴ കൃഷി ചെയ്യുകയാണ്. കൂടുതൽ ചെയ്യേണ്ട നേന്ത്രവാഴ, അതുപോലെ ഷുഗർലെസ് ബനാന കാവേരി, അത് കഴിഞ്ഞ് വരുന്നത് പടത്തിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ മാണപ്പുഴുവും അതുപോലെ തന്നെ കൊമ്പൻചെല്ലിയുടെ ആക്രമണം കാരണം വളരെ ഗുരുതരമായ അവസ്ഥയിൽ, വാഴയെ തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലാണ് മാറിക്കൊണ്ടിരുന്നത്. അത് ജൈവ കീടനാശിനി എന്നുള്ള നിലയിൽ ടോപ്പിക്കൽ അഗ്രോയുടെ ടാക്നോക്കുന്നത് അതിൻ്റെ വാഴയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും വാഴയുടെ കവിളിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് കാരണം എനിക്ക് വാഴ നല്ല പുഷ്ടിയായി വളരുന്നതിനും മാത്രമല്ല നല്ല വാഴയ്ക്ക് നല്ല ഗ്രോത്ത് കിട്ടുന്നതിനും, ഒരു വാഴയ്ക്ക് 2 കിലോയെങ്കിലും ഉൽപ്പാദനം കൂടുന്നത് കാരണം എനിക്ക് വളരെ ഈ ടാക്നോക്ക് കൊണ്ട് വളരെ പ്രയോജനം. ഇതെല്ലാം കർഷകരെ മാതൃകയാക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ സന്തുലിതാവസ്ഥയും വിഷമില്ലാത്ത ഒരവസ്ഥയും മാറ്റി നല്ല ഭക്ഷണം ജനങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ജൈവ കീടനാശിനി എന്നുള്ള ടാക്നോക്ക് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അതുമാത്രമല്ല കൃഷിയുടെ സംരക്ഷണത്തിന്, അതിൻ്റെ പച്ചപ്പ് നിലനിർത്തുവാനും പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും നമുക്ക് ജൈവ കീടനാശിനികളിലേക്ക് പോകണം. അത് ഐഡന്റിഫൈ ചെയ്ത ഇന്ത്യയിലെ ഇന്നത്തെ മാതൃകാപരമായ ടാക്നോക്ക് എന്ന ട്രോപ്പിക്കൽ അഗ്രോ സപ്ലൈ ചെയ്യുന്ന ഈ ജൈവ കീടനാശിനി ഞാൻ ഫലപ്രദമായി ഉപയോഗിച്ചു. വാഴ കാണുമ്പം തന്നെ അറിയാം നല്ല പച്ചപ്പും, അത് ഫലവത്തായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇന്ത്യയിലാകമാനം അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ കർഷകർക്കും ഇത് മാതൃകയായി ഉപയോഗിക്കാവുന്നതാണ്.